കപട സ്നേഹിതാ, നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. തെരുവിൽ വെച്ചു നീ കാണുമ്പോഴൊക്കെയും കുശലമെയ്യുന്നു. മുൻവരിപ്പല്ലിനാൽ ചിരിവിരിക്കുന്നു. കീശയിൽ കൈയിട്ട് കുരുതു ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിന്നെരിഞ്ഞിൽ കൃഷി. മധുരമാകർഷകം മന്ദഹാസവും കരുണ മൂടിയ കൺകെട്ടുവിദ്യയും. സുഖതമാത്മപ്രകാശനം നാടകക്കളരി തോൽക്കുന്ന ഭാഷയും ഭാവവും. കപട സ്നേഹിത, നിന്നോട് വാസ്തവ കവിത ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. വളരെ നാളായി കിതയ്ക്കുന്നു ഞാൻ നാട്ടുപുളിമരങ്ങളെ. പൂക്കുക പൂക്കുക, കൊടികൾ കായ്ക്കും കവുങ്ങുകൾ പൂക്കുക. തൊടികൾ ചൂടും കിനാക്കളെ പൂക്കുക. വിഫലമാകുന്നു വിശ്വാസധാരകൾ, പതിയ നിൽക്കുന്നു പ്രാർത്ഥനാഗീതികൾ. മുളകൾ പൂക്കുന്ന കാലം, മനസ്സിലും മുനകൾ കൊണ്ടു പഴുക്കുന്ന വേദന. നിലവിളിക്കുന്നു ഞാൻ തീവ്ര ദുഃഖങ്ങൾ അലറിയെത്തി കഴുത്തിൽ കടിക്കുന്നു. തടവുപാളയം, ജന്മഗൃഹം, മതിൽ പഴുതിലൂടെ ഞാൻ രക്ഷപ്പെട്ടോടുന്നു. ഒരു സുഹൃത്തിന്റെ സാന്ത്വന ഛായയിൽ മുറിവു നീറുന്നൊരെന്നെ കിടത്തുന്നു. ഒരു വശം മാത്രമീ കാഴ്ച, അപ്പോഴും അതിരഹസ്യമായി പൊട്ടിച്ചിരിച്ചു നീ. കപട സ്നേഹിത, നിൻ വ്യാജ സൗഹൃദ കഥകിൽ മുട്ടി പരാജയപ്പെട്ടു ഞാൻ. മറുപുറത്തൊരാൾ നിൽക്കുമെല്ലായ്പ്പോഴും ഹൃദയഹസ്തങ്ങൾ നീട്ടി രക്ഷിക്കുവാൻ. മറുപുറം ധ്രുവദൂരം, വിരൽ തുമ്പിനഭയമേകുവാനാകാത്ത കൗതുകം. പുകമറയ്ക്കു പിന്നാമ്പുറം നിന്നു നീ നുണയൊഴിച്ചു കൊടുത്തും കുടിച്ചും പക പതപ്പിക്കയായിരുന്നെപ്പോഴും. പ്രിയ സഖാവായി മനസ്സിലാക്കാതെ നീ ഒരു വിളിപ്പാടിനിപ്പുറം നീ എന്നെ അവഗണിക്കെ സഹിക്കാൻ പഠിച്ചു ഞാൻ. ഒരു നഖപ്പാടിനപ്പുറം നീ എന്നെ അപമതിക്കെ ക്ഷമിച്ചു ശീലിച്ചു ഞാൻ. സ്നേഹിത, കൗരവാലിംഗന ചതിയിൽ ഞാൻ കാരിരുമ്പിന്റെ വിഗ്രഹം. തുടലി മുൾക്കാടു തിങ്ങിയ ലൗകിക കൊതികൾ വിങ്ങുന്ന വേനൽ കടൽക്കരെ. തിരകളെണ്ണിച്ചുടുന്ന വിശപ്പുമായി മണലു തിന്നുന്ന മക്കളെ കണ്ടു ഞാൻ. കൃപിതനായിട്ട് സഞ്ചരിക്കേ സ്നേഹമൊഴികളൂതി നിറച്ച ബലൂണുമായി. മിഴികളിൽ മൃഗാസക്തിയോടെത്തി നീ നഗരരാഗങ്ങൾ വിസ്തരിച്ചിടവേ. കപട സ്നേഹിത, നിന്റെ തേൻ വാക്കുകൾ കുളിരുമെയ്തൻ രഹസ്യരോമങ്ങളിൽ. ഒരു മുഖം മാത്രമുള്ള ഞാനും 100 മുഖപടങ്ങൾ തൻ ജന്മിയാം നീയുമായി. അകലമേറെയുണ്ടാവശ്യമില്ലെനിക്കഴകു തുന്നിയ പിൻകൊള്ള വാക്കുകൾ. വഴി നമുക്ക് രണ്ടോർക്കുക, ജീവിത വ്യഥകൾ നീയുമായി പങ്കുവയ്ക്കില്ലിനി. കപട സ്നേഹിത, നിന്നാട്യ വൈഭവം കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ. കപട സ്നേഹിത, നിന്നാട്യ വൈഭവം കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ. മിഥുൻ, കുരീപ്പുഴ ശ്രീകുമാർ രചിച്ച ഈ കവിത മിഥുൻ എങ്ങനെ ചൊല്ലി എന്ന് നമുക്ക് ചോദിക്കാം. പ്രഭാവർമ്മ സാർ. സൗഹൃദത്തെയും അതിലടങ്ങിയ കാപട്യത്തെയും കുറിച്ച് കവികൾ ഓരോ കാലത്തും വ്യത്യസ്ത രീതിയിൽ എഴുതിയിട്ടുണ്ട്. കപട ലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാണൻ പരാജയമെന്ന് കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുണ്ട്. സൗഹൃദങ്ങളും സൗഹൃദങ്ങളിൽ കാപട്യവും ഉള്ളിടത്തോളം കാലം ഈ വിധത്തിലുള്ള കവിതകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ കവിതയുടെ ഒരു വൈകാരിക അംശം
വളരെ നല്ല നിലയിൽ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ തന്നെ കവിത ചൊല്ലുന്നതിന് സാധിച്ചു. മിഥുന് അഭിനന്ദനങ്ങൾ. മിഥുന് 27 മാർക്ക്. നന്ദി സർ. ലീലാകൃഷ്ണൻ സർ. മിഥുൻ വളരെ നന്നായിട്ട് കവിത ചൊല്ലി. താങ്ക് യു സാർ. കുരിപ്പുഴ ശ്രീകുമാറിന്റെ കവിത മലയാള കവിതാ ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തെ സൂചിപ്പിക്കുകയാണ്. മലയാളി ഹിപ്പോക്രസിയുടെയും നാട്യങ്ങളുടെയും കാപട്യങ്ങളുടെയും പ്രദർശനശാലകളുടെയും ധാരാളിത്തത്തിലേക്ക് വീണു പോകുന്നതിന്റെ തൊട്ടു മുമ്പ് നിന്ന് പ്രവാചക മനസ്സോടെ കപട സ്നേഹിത നിന്നോട് ജീവിത കവിത ചൊല്ലി പരിഭവിക്കുന്നു ഞാൻ. അവിടെ നന്നായി എഴുതപ്പെട്ടൊരു കവിതയാണ്. അത് അതുപോലെ തന്നെ ചൊല്ലുകയും ചെയ്തു. ഒരു പിഴവുകളും തോന്നിയില്ല. 30-ൽ 27 മാർക്ക്. നന്ദി സർ. 60-ൽ 54 മാർക്കാണ് മിഥുനെ ഈ കവിത ചൊല്ലി കഴിഞ്ഞപ്പോൾ ലഭിച്ചത്. അഭിനന്ദനങ്ങൾ.